നമസ്കാരം. റാഫ് ടോക്കിൻ്റെ ലീഗ് വൺ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിൽ ഏതാണ്ട് എല്ലാ ലീഗുകളും ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അവയുടെ ഒരു ബ്രേക്ക് ടൈമാണിത്. ഇനി ജനുവരിയിൽ മാത്രമാണ് ലീഗുകൾ പുനരാരംഭിക്കുകയുള്ളൂ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഒഴികെ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്നും നാളെയുമായി മത്സരങ്ങളുണ്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നീട് മത്സരങ്ങളെല്ലാം ജനുവരിയിൽ മാത്രമാണ് ഉള്ളത്. നമ്മളിപ്പോൾ ഫ്രഞ്ച് ലീഗ് വണ്ണിൻ്റെ ഇതുവരെയുള്ള ഈ സീസണിലെ ഇതുവരെയുള്ള മത്സരങ്ങളുടെ ഒരു കണക്കെടുപ്പ് നടത്തുകയാണ്. ലീഗ് വണ്ണിൽ ഇനി ജനുവരി 11 മുതൽ മാത്രമാണ് അടുത്ത റൗണ്ട് മത്സരങ്ങളുള്ളത്. ഇപ്പോൾ ഇതുവരെ ഏതാണ്ട് പകുതി മത്സരങ്ങൾ ലീഗ് വണ്ണിൽ അവസാനിച്ചു കഴിഞ്ഞു. ലീഗ് വണ്ണിൽ ഇപ്പോൾ 18 മത്സരങ്ങളിൽ നിന്ന് 45 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തുള്ളത് PSG ആണ്. ഇതിൽ ആർക്കും വലിയ അത്ഭുതമൊന്നും ഉണ്ടാകില്ല. കാരണം ഫ്രഞ്ച് ലീഗിൻ്റെ ഒരു പ്രത്യേകത PSG മറ്റു ടീമുകളും എന്നുള്ളൊരു അവസ്ഥയിലേക്കായി മാറിയിട്ടുണ്ട്. PSG ആണ് അവിടുത്തെ ഏറ്റവും ശക്തമായ ടീം. അവരോട് കിടപിടിക്കത്തക്കുള്ള വണ്ണം ശക്തിയുള്ള ഒരു ടീമും ഇപ്പോൾ ഫ്രഞ്ച് ലീഗിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിശക്തമായ ഒരു മുന്നേറ്റ നിര PSGക്കുണ്ട്. നെയ്മർ ജൂനിയർ, കെയ്ലിയൻ എംബപ്പെ, മൗറോ ഇക്കാഡി, ഏഞ്ചൽ ഡി മരിയ, അതുപോലെ എഡിസൺ കവാനി എന്നിവരടങ്ങുന്ന അതിശക്തമായ മുന്നേറ്റ നിരയുണ്ട്. ഗോൾ കീപ്പറായി കെയ്ലർ നവാസുണ്ട്. ഡിഫൻസിൽ മാർക്കിന്യോസ്, അതുപോലെ തിയാഗോ സിൽവ, ഇങ്ങനെ അതിശക്തമാണ് PSGയുടെ ഒരു നിര. അതുകൊണ്ട് തന്നെ PSG ആണ് ഇപ്പോൾ മുന്നിലുള്ളത്. 18 മത്സരങ്ങളിൽ നിന്ന് 15 വിജയവും 3 സമനിലകളുമാണ് അവർ നേടിയിട്ടുള്ളത്. 43 ഗോളുകളാണ് PSG ഇതുവരെ ഈ ലീഗിൽ അടിച്ചിട്ടുള്ളത്. PSGയുടെ മുന്നേറ്റ നിരയുടെ ആ ഒരു ശക്തിയാണ് അത് കാണിക്കുന്നത്. ലീഗിൽ മറ്റൊരു ടീമും ഇത്രയധികം ഗോളുകൾ നേടിയിട്ടില്ല എന്നതുകൂടി നമ്മൾ ഓർക്കണം. ലീഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ടീം ആകെ നേടിയിരിക്കുന്നത് 31 ഗോളുകളാണ്. അത് AS മൊണാക്കോയാണ്. അവർ 18 മത്സരങ്ങളിൽ നിന്ന് 31 ഗോളുകൾ നേടിയിട്ടുണ്ട് PSG. പക്ഷേ ഇത്രയും മത്സരങ്ങളിൽ നിന്ന് 43 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇനി ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 19 മത്സരങ്ങളാണ് രണ്ടാം സ്ഥാനത്തുള്ള മാഴ്സെ കളിച്ചിട്ടുള്ളത്. അവർക്ക് 38 പോയിന്റേ ഉള്ളൂ. അതായത് PSGയേക്കാൾ ഒരു മത്സരം അധികം അവർ കളിച്ചിട്ടും 7 പോയിന്റ് അവർ പുറകിലാണ് എന്നതുകൂടി നോക്കണം. അതായത് ഇപ്പോൾ തന്നെ കഴിഞ്ഞ വർഷത്തെ ഒക്കെ പോലെ PSG ലീഗ് വണ്ണിലെ കിരീടം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു എന്നർത്ഥം. എങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്ര ശക്തമായ നിരയുണ്ടായിട്ടും ഇത്തവണ PSG 3 മത്സരങ്ങൾ ലീഗിൽ പരാജയപ്പെട്ടു എന്നതാണ്. ഏതായാലും നെയ്മറെ പോലെയുള്ള ഒരു സൂപ്പർ താരം അവർക്കുണ്ട്. കെയ്ലിയൻ എംബപ്പെ അവരുടെ ടീമിലുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ യൂറോപ്പിലെ ഏത് വമ്പന്മാരോടും കിടപിടിക്കുന്ന ഒരു താരനിരയാണ് അവരുടേത്. ലീഗിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ നെയ്മർക്ക് കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് അദ്ദേഹം കളി ആരംഭിച്ചു. വളരെ മികച്ച രീതിയിൽ കളിച്ചു വന്നുകൊണ്ടിരിക്കെ വീണ്ടും അദ്ദേഹത്തിന് പരിക്കേറ്റു. കളത്തിന് പുറത്തായി. ഏതാണ്ട് ഒരു മാസത്തോളം കളത്തിന് പുറത്തിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം സജീവമായി കളിക്കാൻ രംഗത്തുണ്ട്. ഈ ലീഗിലൊരു പ്രത്യേകത, PSGയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ലീഗിലെ ആദ്യ കുറേ സമയം അവരുടെ പ്രധാനപ്പെട്ട 5 താരങ്ങൾ ഒരുമിച്ച് ഫിറ്റായി കോച്ച് തോമസ് ടഷേലിന് ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ ഏതാണ്ട് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു. ഈ 5 പേരും ഇപ്പോൾ, അതായത് നെയ്മർ, എംബപ്പെ, ഇക്കാഡി, കവാനി, ഡിമരിയ എന്നിവരെല്ലാം ഇപ്പോൾ ശക്തമായ, അതായത് മികച്ച ഫോമിൽ തന്നെ ഇപ്പോൾ അവൈലബിൾ ആണ് എന്നുള്ളത് അദ്ദേഹത്തിന് തീർച്ചയായും ഗുണകരമായ ഒരു കാര്യമാണ്. ഇനി ലീഗിൽ ഇതുവരെയുള്ള സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് നമുക്കൊന്ന് പോകാം. ഇപ്പോൾ ലീഗ് വണ്ണിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയിട്ടുള്ളത് AS മൊണാക്കോയുടെ താരം വിസാം ബെൻ യെഡ്ഡറാണ്. അദ്ദേഹം 13 ഗോളുകളാണ് ലീഗിൽ നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് PSGയുടെ സൂപ്പർ താരം കെയ്ലിയൻ എംബപ്പെ 11 ഗോളുകൾ നേടിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് 3 താരങ്ങളുണ്ട്. ഹബീബ് ഡിയാലോ, മെഡ്സിൻ്റെ താരം, അദ്ദേഹം 10 ഗോൾ. അതുപോലെ മൂസ ഡംബലെ, ലിയോൺ, വിക്ടർ ഒസിംഹൻ, ലില്ലിയുടെ താരം, ഇവരെല്ലാം 10 വീതം ഗോളുകൾ നേടി മൂന്നാം സ്ഥാനത്തുണ്ട്. ഇനി അസിസ്റ്റുകളുടെ ഒരു കണക്കെടുത്താൽ PSGയുടെ അർജൻറ്റൈൻ താരം ഏഞ്ചൽ ഡി മരിയ, അതുപോലെ ഇസ്ലാം സിൽമാനി, മൊണാക്കോയുടെ ഇസ്ലാം സിൽമാനി, യോൺ കോർട്ട്, ബ്രസ്റ്റിൻ്റെ യോൺ കോർട്ട്, ഇവരാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഈ 3 പേരും 7 വീതം ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ലീഗ് പകുതിയായി കഴിഞ്ഞു. PSG കൃത്യമായ ഒരു ലീഡോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഈ ലീഗിൻ്റെ ഒരു രത്ന ചുരുക്കം. ഇനി മത്സരങ്ങൾ പുനരാരംഭിക്കുന്നത് 11-ാം തീയതിയാണ്, ജനുവരി 11-ന്. അന്ന് നടക്കുന്ന മത്സരങ്ങൾ റെന്നസ് വേഴ്സസ് മാഴ്സെ മത്സരം, ബോഡക്സ് വേഴ്സസ് ലിയോൺ മത്സരം, അമീൻ എസ്സി വേഴ്സസ് മോണ്ടിപ്പില്ലർ മത്സരം, മെറ്റ്സ് വേഴ്സസ് സ്ട്രാസ്ബർഗ് മത്സരം, അതുപോലെ എംഗേഴ്സ് വേഴ്സസ് നീസ് മത്സരം, ടോളൂസ വേഴ്സസ് ബ്രസ്റ്റ്, നീംസ് വേഴ്സസ് സ്റ്റേഡ് ഡ്രീംസ്, ഇത്രയും മത്സരങ്ങൾ നടക്കുന്നത് 11-ാം തീയതി രാത്രിയാണ്. 12-ാം തീയതിയാണ് PSG വേഴ്സസ് മൊണാക്കോ മത്സരം ഉള്ളത്. അതുപോലെ ഡിജോൺ വേഴ്സസ് ലില്ലി മത്സരം, സെൻറ്റ് എറ്റിന വേഴ്സസ് നാൻഡസ് മത്സരം, ഇത്രയും മത്സരങ്ങൾ 12-ാം തീയതി നടക്കും. ഏതായാലും ലീഗ് വണ്ണിൽ ഇപ്പോൾ PSGയുടെ പടയോട്ടം തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.